ചത്തുപൂവും കുഞ്ഞുകിളിയോ അതല്ലേ ആ മഞ്ഞക്കിളി ഇവിടെ ഇരിക്കുന്നത്. ഇത് മഞ്ഞക്കിളി, ഞങ്ങളുടെ സ്വന്തം മഞ്ഞക്കിളിയാണ് കേട്ടാ. കാണിച്ചതാ. ഇത് ഭംഗിയാന്നറിയോ കാണാൻ. സുന്ദരിക്കിളിയാണ്, ഞങ്ങളുടെ സുന്ദരിക്കിളിയുള്ളൂ മഞ്ഞക്കിളി കേട്ടാ. ഇതേടാ മഞ്ഞക്കിളി ഇരിക്കണേ. ഈ മഞ്ഞേനെന്താ പറയാ? യെല്ലോ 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 പീല പീല. മഞ്ഞ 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 ബൾബുകൾ. അതാ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടാ മഞ്ഞക്കിളിയുടെ കൂട്. ഇതില്ലേ മാറാല പോലത്തെ അതിലാണ് ഞങ്ങളുടെ മഞ്ഞക്കിളിയുടെ കൂട്. കാക്ക വരുന്നോണ്ട് ഞങ്ങൾ കാവലിരിക്കുക. എല്ലാവർക്കും കാക്ക വന്നാൽ നമ്മൾ ഓടിക്കില്ല മഞ്ഞക്കിളിയുടെ കുട്ടികളെ തിന്നാൻ. കൂടിൻ്റെ വ്യൂ കറക്റ്റ് കാണണമെന്ന് വെച്ചാൽ ചിലപ്പോഴേ കാണാൻ പറ്റുള്ളൂ. അവിടെ ഒരു മാറാലുണ്ട്. അയ്യോ ദേ പാപ്പം കൊണ്ടുവന്നു, ഇങ്ങോട്ട് വാ. പാപ്പം ദേ മഞ്ഞക്കിളി പാപ്പം കൊണ്ടുവന്നു കേട്ടോ. കുട്ടിക്ക് കൊടുക്കാൻ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇപ്പം കുട്ടികൾക്ക് അറിയാം ടാക്കോ. ഇപ്പോൾ കുട്ടികൾ തിന്നു. ഞാൻ കുടിച്ചിരുന്നല്ല. അവൾ കയ്യിൽ പാപ്പുണ്ട്. ഇവളിപ്പോൾ അത് ആരും ഇല്ലല്ലോ നോക്കി. കാക്കകളാരും പരിസരത്തില്ലല്ലോ. അങ്ങനെ അവൾ ചുമത്തില്ല. അവൾ നോക്കുന്നു. ഇപ്പോൾ ഉണ്ണിക്ക് പാപ്പം കൊടുക്കട്ടെ. ഇതിട്ട് ഉണ്ണികൾക്ക് കൊടുക്കാറായിട്ടാ. കരച്ചിൽ കേട്ട കുട്ടികളുടെ കൊടുത്ത് അതിലുള്ളത് അത് കൊടുത്ത് എല്ലാവർക്കും. കമ്പുമല ഞങ്ങളുടെ മഞ്ഞക്കിളി കൂട് കൂട്ടിയിരിക്കുന്നത്. ഞാൻ എൻ്റെ അമ്മ വരും. അമ്മ ഇത് അച്ഛനായിരുന്നു. കീ കണ്ട കരഞ്ഞ കേട്ടത്. കുട്ടികൾക്കറിയാം വന്നപ്പോൾ കുട്ടികൾ ശബ്ദം ഉണ്ടാക്കും. അല്ലക്കോ കാക്കയെ നോക്കി ഓടിച്ച് കളയണം കേട്ടാ.